ഹായ് ഹലോ ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് മങ്കയം വാട്ടർഫാൾസിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 48 കിലോമീറ്ററാണ്. 48 കിലോമീറ്റർ ഉണ്ട് ദൂരം. നമ്മുടെ ആനാട് വഴി പാലോട് വന്നിട്ട് പാലോട് നിന്ന് ചെക്ക് പോസ്റ്റ് ഏതത് പെരിങ്ങമല ചെക്ക് പോസ്റ്റ്. അവിടെ നിന്ന് ഒരാൾക്ക് 40 രൂപ വീതം ടിക്കറ്റ് എടുക്കണം. 2 വീലർ ആണെങ്കിൽ 15 രൂപ. ഞങ്ങൾ മൊത്തം 95 രൂപ. മൊത്തം 95 രൂപ. 2 വീലറിന് 15 രൂപയും കാറിന് 30 രൂപ. അങ്ങനെ വണ്ടിക്ക് പൈസ കൊടുക്കണം. അവിടെ നിന്ന് കയറി വരുമ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഒരു നല്ലൊരു കാട്, 2 സൈഡിൽ നല്ല പൈൻ ഫോറസ്റ്റും നല്ല അടിപൊളി മരങ്ങളും ഒരു നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്. വളവുകളും രസമുള്ള ഒരു യാത്രയായിരുന്നു അല്ലേ? അപകട വളവുകളൊക്കെ കുറെ കിടത്തിയൊക്കെയാണ് കൊണ്ടുവന്നത്. നല്ല രസമുള്ള കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ശേഷം ഇവിടെ എത്തുന്ന സമയത്ത് ഇവിടെ 1-2 ഗാർഡ് നിൽപ്പുണ്ട്. അവര് നമ്മുടെ എടുത്ത ടിക്കറ്റ് പരിശോധിക്കുക. അതിലെന്തോ അവരുടെ ബുക്കിൽ എന്തൊക്കെ എഴുതും. ഈ നമ്മുടെ ഫസ്റ്റ് ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളെ ഒരാളുടെ പേര്, അഡ്രസ്സ്, ലൈസൻസ്, ആധാറോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അതിന്റെ നമ്പർ എന്തോ അതിൽ എഴുതണം. അതിനുശേഷമാണ് അവർ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ തരുന്നത്. പിന്നെ ഇവിടെ 5 മണി വരെ കയറ്റി വിടത്തുള്ളൂ. അല്ല, 4 മണി വരെ കയറ്റി വിടത്തുള്ളൂ. 8 to 4 മണി 4 ഇവിടെ ഓപ്പണിംഗ് വരുന്നത്. അപ്പം ഇതാണ് മങ്കയം വാട്ടർഫാൾസിലേക്കുള്ള വഴി. ഇവിടെ കൊണ്ടുവന്ന വണ്ടികൾ, കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് മുൻപോട്ട് പോകണം. ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം വന്നിരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാം. ഇവിടെയൊക്കെ എപ്പോഴും വന്നാലും വെയിലും കാണൂല, ഒന്നും കാണൂല. ഇരിക്കാനൊക്കെ നല്ല സുഖം, കാറ്റ്, തണുപ്പ്. തൊട്ടടുത്ത് അരുവി കിടക്കണോണ്ട് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ നല്ല രസമാണ് ഇവിടെ ഇരിക്കാനായിട്ട്. ഗൈസ്, ഇവിടെ കണ്ടൊരു മറ്റൊരു കൗതുകമായൊരു കാഴ്ചയാണ്. കണ്ട ഒരു ടൈലിൻ്റെ പീസിൽ ഒരു പഴുതാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ പഴുതാരം ഉണ്ടാക്കിക്കുന്ന എല്ലാം ടൈലിലാണ്. കണ്ട അതെല്ലാം ടൈൽസാണ്. അതുപോലെ വേറൊരു സംഭവം കണ്ട ഒരു 8 കാലി പോലത്തെ എന്തോ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം ടൈലിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ടൂറിസ്റ്റ് അട്രാക്ഷൻ. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിരുന്ന് റെസ്റ്റൊക്കെ എടുക്കാം വേണമെങ്കിൽ. നല്ല ഒരു റെസ്റ്റ് ഇൻ പീസ്. ഗൈസ്, അപ്പോൾ ഇതാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗം. വെള്ളച്ചാട്ടമല്ല, വെള്ളച്ചാട്ടം മുകളിലോട്ട് പോകണം. അതിന് തൊട്ടുമുമ്പായിട്ട് കാണുന്നൊരു സ്ഥലം. കാണാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. കുറേ പാറയും കാര്യങ്ങളും. നല്ലൊരു വലിയൊരു മരം നിൽപ്പുണ്ട്, കാണാൻ നല്ല അടിപൊളി അല്ലേ രാശേ? നല്ല വണ്ണം നല്ല സൈസ് ഉണ്ടല്ലോ മരം. ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഫസ്റ്റ് വന്ന് കാണുന്ന ഒരു പ്ലേസാണിത്. നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടം കഴിഞ്ഞ് ഇതിന്റെ താഴെ ഇതിന്റെ മുകളിലോട്ടാണ് വെള്ളച്ചാട്ടം. കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. വെള്ളത്തിനടിയിലുള്ള പാറയും കാര്യങ്ങളൊക്കെ കാണാം. മീനൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അരെ വാവ്, ബ്യൂട്ടിഫുൾ പ്ലേസ്. രണ്ടിവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. നല്ലൊരു വഴിയാണ്. ശബരിമലയിലൊക്കെ പോകുമ്പോഴുള്ളൊരു ഫീലില്ലേ, മറ്റേ കാട്ടുവഴി കൂടെ. എവിടെ അയ്യോ കുറച്ചധികം നടക്കാനുണ്ടെന്ന് തോന്നുന്നു. പാറകളൊക്കെ നടന്ന് കയറി വേണം പോവാൻ. നമ്മളിപ്പം ഒരു 2:30 മണിയായി. ഉഷ കഴിയുമ്പോഴത്തേക്കും വെയിലൊക്കെ താഴും. ഇപ്പോൾ 2:30 ആയെങ്കിലും വലിയ വെയിലൊന്നും പറഞ്ഞോളൂ, ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ സ്റ്റെപ്പുണ്ടല്ലോ ഇത്. കുറേ സ്റ്റെപ്പുണ്ടല്ലോ അത് കയറാൻ. അപ്പോൾ നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണല്ലേ രാശി? കൊള്ളാമല്ലേ? നല്ല രസമുണ്ടല്ലോ കാണാൻ. എത്തി ചെറിയൊരു വെള്ളച്ചാട്ടം അല്ലേ? പിന്നെ കാട്ടുവഴിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലം. ഗൈസ്, ഇതാണ് വെള്ളച്ചാട്ടം. ഭയങ്കര തണുപ്പാണ് ഇവിടെ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു, പക്ഷെ ഇവിടെ നല്ല തണുപ്പുണ്ട്.
ഒരു കുഞ്ഞ് വെള്ളച്ചാട്ടം. കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറി പോകാനായിട്ട്. ഇനിയുണ്ട് മുകളിലോട്ട് വേറെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. 2-3 വെള്ളച്ചാട്ടം ഉണ്ട് ഇവിടെ. ഇത് വേറൊരു വ്യൂ. ബോർഡ് എടുക്കണേ. അയ്യോ, ഇത് ഇത്തിരി അപകട മേഖലയാണ്. ഇവിടെ ഒന്നും കുളിക്കിറങ്ങാനൊന്നും ഇപ്പോൾ സമ്മതിക്കത്തില്ല. വെള്ളം എപ്പോഴാണ് ഒന്ന് ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ആരും ഇറങ്ങാനും സമ്മതിക്കില്ല. വെള്ളച്ചാട്ടം കാണാൻ നല്ല ഭംഗിയാണ്. പണ്ട് ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. രാശാൻ്റെ ഫോട്ടോ എടുക്കാനൊക്കെ തയ്യാറായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഫോട്ടോ എടുത്തെടുക്കാൻ പറഞ്ഞാൽ തയ്യാറായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ വിഷ്വൽസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നു. ഇരുമ്പിൽ മുളയുടെ ഡിസൈനൊക്കെ വരച്ച് മുളയെന്ന് തോന്നുന്നു. മുള വെട്ടി വേലിയോല വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കയറി പോവാണ്. നല്ല അടിപൊളി വൈബുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇത് മറ്റേ ഈറ്റല്ലടാ, ഈറ്റല്ല അത് മുളയല്ലേ? മുളയല്ലേ? മുള അല്ലടാ, ഈറ്റല്ല, ഈറ. നോക്കി ഇറങ്ങി വീഡിയോ എടുക്കണം. ഞാൻ ജമ്പ് ചെയ്തിട്ടുണ്ട്. മൊത്തം പാറയാണല്ലോ രാശേ, മൊത്തം പാറയാണല്ലോ. നല്ല വഴിയാണല്ലോ. വഴിയെന്ന് പറയാൻ പറ്റൂല. അയ്യോ, അപ്പോൾ ഗൈസ് ആണ്ടെ ഇതൊക്കെയാണ് വെള്ളച്ചാട്ടം. 3 വെള്ളച്ചാട്ടം ഉണ്ടല്ലോ രാശേ. നമ്മൾ കയറി പോകുമ്പോൾ 3 വെള്ളച്ചാട്ടം കാണാൻ പറ്റും. പോകുന്ന വഴി സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഫസ്റ്റ് ഒരു വെള്ളച്ചാട്ടം, അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകുമ്പോൾ അടുത്ത വെള്ളച്ചാട്ടം, അത് കഴിഞ്ഞ് പോകുമ്പോൾ ഏറ്റവും ടോപ്പിലെ വെള്ളച്ചാട്ടം. കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഭയങ്കര വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല. പക്ഷേ മഴ സമയം ഇപ്പം ചൂട് സമയം ആയതുകൊണ്ടാണെന്ന്, വേനൽ സമയം ആയതുകൊണ്ടാണ്. അല്ല, വേനലല്ല, തണുപ്പ്. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറച്ച് കുറവാണ്. മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഇവിടെ ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു. അവിടെ എവിടെയോ നമ്മളെ വെള്ളത്തിൽ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. മുമ്പ് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പൊ ഇവിടെ കുളിക്കാനൊക്കെ പറ്റുന്ന ആൾക്കാർ കുളിക്കാനൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ആരെയും ഇറക്കത്തില്ല. വെള്ളം ഇവിടെ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. വെള്ളം എപ്പോഴാണ് ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പൊ ഇറങ്ങാൻ സമ്മതിക്കില്ല. ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്, ഇതൊക്കെയാണ്. പിന്നെ പൊതുവെ പറയുകയാണെങ്കിൽ ഒരു വലിയൊരു കാടിന്റെ നടുക്കുള്ളൊരു സൂപ്പർ ഒരു വെള്ളച്ചാട്ടം. ഭയങ്കര വല്ലാത്തൊരു വൈബാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഫാമിലീസും ഒരുപാട് കപ്പിൾസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റ്, വലിയ ബഡ്ജറ്റ് ഒന്നുമില്ല, ചെറിയ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്കൊക്കെ വന്നു പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതെ. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വാട്ടർഫാൾസ് കണ്ടു. താഴെ ഇറങ്ങി അവിടെ മറ്റേ കല്ലിൻ്റെ അവിടെയൊക്കെ പോയിരുന്നു. നല്ല സൂപ്പർ വെള്ളമാണ് അല്ലേ, നല്ല തെളിഞ്ഞ അടിപൊളി വെള്ളമാണ്. അതെല്ലാം കണ്ടിട്ട് നമ്മൾ പോകാൻ പോവുകയാണ്. അടുത്ത ബ്രൈമൂർ എസ്റ്റേറ്റിലോട്ട്. അവിടെ എസ്റ്റേറ്റിൽ എൻട്രി ഇല്ലെന്നാ പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ വഴി വരെ പോകാം അല്ലേ. അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു വരാം. ഇത് എസ്റ്റേറ്റിലോട്ടുള്ള വഴിയാണ് അല്ലേ ശ്രീരാജ്?
ബ്രൈമോർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഡിസ്റ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റിലും നല്ല കാടാണ്, നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മലയും രണ്ട് സൈഡും കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. ഗേയ്സ്, ഇതാണ് ബ്രൈമോർ എസ്റ്റേറ്റ്. ഇതിനകത്ത് തേയിലത്തോട്ടമാണ്, പക്ഷേ അകത്തോട്ട് പ്രവേശനമില്ല. പക്ഷെ ഇവിടെ നിന്ന് കാണുമ്പോൾ നല്ല രസവും കാര്യങ്ങളൊക്കെയാണ്. അകത്തോട്ട് കയറ്റി വിടത്തില്ല എന്ന് പറഞ്ഞു. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ബ്രൈമോർ എസ്റ്റേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇവിടെ എൻട്രി ഇല്ല, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ എല്ലാവരും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന വഴിയിൽ കാണാനായിട്ട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡും കാടാണ്, അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണ് ആൾക്കാർ ഇതുവരെ വരുന്നത്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അടിപൊളി പ്ലേസാണ്. അടിപൊളി പ്ലേസ്. നമ്മൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ പേര് ഇനി മറ്റൊരു നല്ലൊരു പ്ലേസായിട്ട് വീണ്ടും കാണാം. നല്ല രസം. അതെ, ഈ നമ്മളിത് വ്ളോഗ് ചെയ്യുന്നത് മൊബൈലിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതനുസരിച്ച് ഉണ്ടാവും അല്ലേ? ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് തീർച്ചയായും. ഇനി ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് ഇമ്പ്രൂവ് ആയി വരുന്നതാണ്. ചെറിയ ക്യാമറയൊക്കെ വാങ്ങിച്ച് ഇനി കൂടുതൽ നമ്മൾ നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതെ, വീഡിയോ ഇഷ്ടമായിട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.